പ്രസന്റ് ചെയ്യുന്ന ഓരോ വീഡിയോസ് അമ്മയുടെയും അമ്മമ്മയുടെയും ഒക്കെ റെസിപ്പീസാണ്. അവര് ചെയ്തത് കണ്ടിട്ട് അവരോട് ചോദിച്ചറിഞ്ഞിട്ടുള്ള ഓരോ റെസിപ്പീസാണ് ഞാൻ ഇടുന്നത്. പിന്നെ എന്റേതായിട്ടുള്ള ചില നമ്പേഴ്സ് ഞാൻ അതിൽ ചേർക്കാറുണ്ട്. അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയൊക്കെ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുവെച്ചെങ്കിൽ കമന്റ് ചെയ്യാം. എല്ലാവർക്കും കിച്ചൺ ജെംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ചാൽ ഒരു കൈപ്പക്കയോടെ ഒരു തീയലാണ്. നമ്മൾ കൈപ്പക്കാന്ന് കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര കയ്പ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റി വയ്ക്കും. ഞാൻ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കൽ അമ്മമ്മ ഉണ്ടാക്കി അവിടെ നിന്ന് അമ്മമ്മയുടെ അടുത്ത് നിന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഞാൻ അതിന്റെ റെസിപ്പി ചോദിച്ച് അമ്മോടും അമ്മമ്മോടൊക്കെ ചോദിച്ച് ഞാനൊരു ദിവസം വെച്ചപ്പോൾ എൻ്റെ മോൾക്ക് ഇഷ്ടമായി. അതുകൊണ്ട് ഇന്ന് ഞാൻ കയ്പ്പക്കായ തീരാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത്. നമുക്കെന്ന് വെച്ചാൽ കയ്പ്പക്കായ തീരുണ്ടാക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കിയേക്കാം. ഇത് കയ്പ്പക്കായ, മെയിനായിട്ട് കയ്പ്പക്കായ ഉണ്ടോ. കയ്പ്പക്കായ ഞാൻ വിനാഗിരിയിൽ ഇട്ടിട്ട് വെച്ചിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ്. വറ്റൽമുളക് 4-5 എണ്ണം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കടുക്, പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ തന്നെ വെള്ളത്തിൽ ഒഴിച്ച് വെച്ചത്, നാളികേരം, വെളിച്ചെണ്ണ, വെള്ളം. ഇത്ര കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് വേണ്ടു. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കയ്പ്പക്കായ ഇങ്ങനെ അരിയണം. അരിഞ്ഞു വെച്ച കയ്പ്പക്കായ കണ്ടില്ലേ, അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, ആദ്യം നമ്മൾ ഗ്യാസ് കത്തിച്ചു. എന്നിട്ട് ഈ പാൻ അടുപ്പത്ത് വയ്ക്കും. ചൂടാവട്ടെ. ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ആദ്യം ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച കയ്പ്പക്കായ നന്നായിട്ട് വറുത്ത് കോരണം. നന്നായിട്ട് ഫ്രൈ ആക്കണം. അത് ഫുള്ളൊക്കെ നോക്കാം. ഗോൾഡൻ ബ്രൗൺ കളറിലെ രീതിയിൽ ബ്രൗൺ ആക്കണം. ഗോൾഡൻ കളർ ബ്രൗൺ, അതാണ് ഇതിൻ്റെ പാകം. ഈ വറക്കണേൻ്റെ ഇത് ഈ കയ്പ്പക്കായ തീരെ ഉണ്ടാക്കിയാലുണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. കയ്പ്പ് എന്ന് പറഞ്ഞ സാധനമില്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന സാധനമാണ്. പിന്നെ ഞാനൊരു കാര്യം പറയുമ്പോൾ ഉള്ളി നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ ചേർത്തിട്ടില്ല കേട്ടോ. ഉള്ളി ലാസ്റ്റിലേക്കാണ്. ഇപ്പം വേണ്ട. ഉള്ളി കാച്ചുന്ന രീതിക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്യേണ്ടതാണ്. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇത് നന്നായിട്ട് നമുക്ക് ആഡ് വറക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഓണത്തിന് ഒരു വിഭവങ്ങൾക്ക് എക്സ്ട്രാ കിടക്കട്ടെ. കരിയാൻ പാടില്ല. നല്ല ഇളക്കിക്കൊണ്ടിരിക്കണം. വെളിച്ചെണ്ണ കുറവായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇടയാ. ഇത് ഞാൻ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് എനിക്ക് ആ പ്രശ്നമില്ല വെളിച്ചെണ്ണയിൽ. അതായത് കോരി ഒഴിച്ചിട്ട് വറുത്ത പോലെയല്ല, ഏകദേശം നമുക്കൊരു അളവുണ്ടല്ലോ അത് കിട്ടാം. ഇതാവട്ടെ. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങിയിട്ട്. അത് കരിയാൻ പാടില്ല. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറിൽ വെന്തിട്ടുമുണ്ട്. ഇത് നമ്മൾ ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേണ്ട, ഏകദേശം ബ്രൗൺ ആയി. ഈ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. വെള്ളം കുറച്ച് ഒഴിക്കാനേ പാടുള്ളൂ കേട്ടോ. കുറച്ച് വെള്ളം. മഞ്ഞൾപ്പൊടി, ലേശം നുള്ളു മഞ്ഞൾപ്പൊടി ഇടണം. എന്നിട്ട് ഇത്
വേവട്ടെ. നമുക്ക് ഇപ്പോഴത്തെ സ്റ്റവിലേക്ക് മാറ്റാം. നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത പാൻ എടുക്കണം. ഇത് മറ്റേ ഇതിലേക്ക് ആക്കി വെക്കാം. നമുക്ക് ഇത് ഓൺ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ പാനിൽ ഇതെടുത്ത് നമുക്ക് ഇതിലേക്ക് വെക്കാം. ഈ പാൻ വെക്കാം. അപ്പൊ ഇതിവിടെ വേവട്ടെ. അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. വെന്തതാണ്, എന്നാലും നമ്മൾ അടച്ചു വെച്ച് വേവട്ടെ ഇടാം. ഈ പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇപ്പോ ഈ കയ്പക്കായ തീയൽ ഉണ്ടാക്കണ സെയിം പ്രൊസീജിയേഴ്സ് ആണ് വെണ്ടക്കായ തീയല്. അത് ഞാൻ പിന്നെ ഒരിക്കൽ കാണിച്ചു തരാം. പിന്നെ തീയലിന്റെ ഇത് പ്രൊസീജിയേഴ്സ് ഒക്കെ ഇത് തന്നെയാണ്, പക്ഷെ സംഭവങ്ങൾ മാറണം. ചിലപ്പോൾ മുരിങ്ങക്കായും ചെമ്മീനൊക്കെ തീയൽ വെക്കും. ഇവിടെ ഞങ്ങളുടെ കൊച്ചിയിലൊക്കെ അങ്ങനെ എല്ലാ വീട്ടിലും അങ്ങനെ അവർ തീയലൊക്കെ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ ചെയ്താല് ഈ നാളികേരം കരച്ച് വെച്ച നാളികേരം ഇടും. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ചിമ്മിലിടണേ, കരിഞ്ഞു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതും നാളികേരം പുളിറുമ്പിന്റെ കളറ്, അതായത് ഗോൾഡൻ ബ്രൗൺ കളർ, അതാണ് ഉദ്ദേശിക്കുന്നത്. പുളിറുമ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഇളക്കണം. നന്നായിട്ട് ഇളക്കണം. നല്ല ചൂട് വരുന്നുണ്ട്. ഈ ഇങ്ങനെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നാളികേരത്തിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, സിമ്മാക്കിയതിന് ശേഷം നമ്മൾ എന്താ ചേർക്കേണ്ടത്, സിമ്മിലാക്കിയതിന് ശേഷം നമുക്ക് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അത്ര മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി നമ്മൾ ഇതിൻ്റെ ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മഞ്ഞപ്പൊടി അതിൽ ഇട്ടിട്ടുണ്ടല്ലോ, മഞ്ഞ കളർ ഇനി വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. അപ്പോൾ ഇതൊന്നും കൂടി നമ്മൾ ഇളക്കണം. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ നല്ല മണം, എന്താ വെച്ചാൽ പറയാം, മുളക് എനിക്ക് ഇഷ്ടമായി മണം കേൾക്കാൻ. നല്ല എന്താ പറയുക, മുളകും മല്ലിയും ഇറക്കണം, മണം ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല ഉപ്പൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ഒന്നും കൂടി ആ പച്ചമണം മാറി കിട്ടിയാൽ മതി. കരിയാൻ പാടില്ല, കരിഞ്ഞ കൂട്ടാൻ്റെ ടേസ്റ്റ് മാറി. ഇപ്പൊ പച്ചമണമൊക്കെ മാറി പുളിറുമ്പിന്റെ കളറായി ഏകദേശം. എന്നിട്ട് നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അത് തണക്കാൻ കൊടുക്കാം നമുക്ക്. ഇത് അപ്പോൾ തണുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. കുറച്ച് അരയ്ക്കാനുള്ള വെള്ളം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പുറത്തേക്ക് പോകണ്ട, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്കൊന്ന് കണ്ട നല്ല മെഴുക് പോലെ അരഞ്ഞിട്ടുണ്ട്. മെഴുക് പോലെ അരഞ്ഞു. ഇത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ വേവിച്ച് വെച്ചിട്ടില്ലേ, ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സംഗതിയിലേക്ക് കണ്ട അപ്പം ഇങ്ങനെ ഇരിക്കണതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. നമ്മൾ
വേവിച്ച് വെച്ച ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചതില്ലേ, പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് കണ്ട അങ്ങനെ ആഡ് ചെയ്യുക, പുളി ആവശ്യത്തിന്. ഓക്കെ, ഈ പുളിയിൽ കിടന്നിട്ട് കയ്പക്കായ നന്നായിട്ട് വേവണം. ഈ പുളി ഒന്ന് തിളക്കട്ടെ. പുളി ഇങ്ങനെ തിളച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ആ അരപ്പും കൂടി ഇതിലേക്ക് ഒപ്പം ആഡ് ചെയ്യണം. വെള്ളം ഒഴിക്കട്ടെ. നന്നായിട്ട് ആ അരപ്പിലും പുളിയിലും ഇതൊക്കെ കടന്ന് നന്നായിട്ട് കയ്പക്കായ നന്നായിട്ട് വേവണം. ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഫുള്ളിടാം. ഇപ്പൊ ഈ സമയം നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഈ സമയത്താണ് നമ്മൾ ഉപ്പിടേണ്ടത്. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ എത്രയും അറിയാലോ, നമ്മുടെ ഉപ്പ് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇവിടെ ഉപ്പ് കുറവാണ്, അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടപ്രകാരം. എന്നിട്ട് എനിക്കിങ്ങനെ സ്പൂൺ കണക്കറിയില്ല, ഇങ്ങനെ എത്ര സ്പൂൺ എന്ന് പറയുന്നത് പാകത്തിന്. ഇതൊന്ന് നന്നായിട്ട് ഇനി കിടന്ന് കുറുകണം. കുറുക മീൻസ് ഒന്ന് നന്നായിട്ട് വേവണം. ഈ വെള്ളം വറ്റിയിട്ട് ഒരു സെമി ഗ്രേവി ആവണം. നമുക്കത് കുറച്ചു നേരം വേവട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, സിമ്മിലും വേണ്ട ഇതും വേണ്ട, ഒരു മീഡിയത്തിൽ ഇടാം. നമുക്ക് കുറച്ചു നേരം ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വെക്കാൻ ആ പുളിയും മസാലയൊക്കെ കൂടിയിട്ട് വെന്ത് ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം എന്തായാലും. ഇറക്കട്ടെ കേട്ടോ. എന്ന് വെള്ളം നമുക്ക് ഒന്നുകൂടി കുറുകാണ്ട്, അപ്പൊ ഒന്ന് തുറന്നിട്ടിട്ട് കുറച്ച് നേരം വേവിക്കാം. ഇത്ര ചാറ് വേണ്ട, കണ്ടില്ല ഇപ്പൊ ഗ്രേവി ഉണ്ട്. അതൊന്ന് തുറന്നിട്ടിട്ടൊന്ന് വേവിക്കാം. ഇപ്പൊ വറ്റി തുടങ്ങി. അപ്പൊ നമുക്ക് ഈ ടൈമിലാണ് നമ്മൾ ഉപ്പ് നോക്കേണ്ടത്. ഉപ്പ് എങ്ങനെയുണ്ട് എന്ന് നോക്കണം. ഞാനേ നോക്കാറില്ല, പക്ഷെ ഞാൻ പറയാണ്, നമുക്ക് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇത് തണുത്ത കട്ടയും. അപ്പൊ ഈ കൺസിസ്റ്റൻസിയില് നിർത്തുക. കണ്ടോ, ഇത് തണുത്താലെ അത് കട്ടയിട്ട് വരും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കടുക് കാച്ചണം. ഇപ്പൊ ഇത് മാറ്റി വയ്ക്കാം. സിമ്മിലാക്കിയിട്ട് നമുക്ക് ഇവിടേക്ക് വയ്ക്കാം. ഒരു പാൻ എടുത്ത് നമ്മുടെ പാൻ എടുത്ത് വെച്ച് ഒന്ന് വെള്ളം പോട്ടെ. ആ വെള്ളം ഒന്നും പോയില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് വെള്ളം പോകണം. ലേശം വെളിച്ചെണ്ണ വയ്ക്കുക. കടുക് പൊട്ടാളെ തരത്തിൽ നമ്മൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം മാത്രമേ എന്തിടാൻ പറ്റുള്ളൂ. കൈയിട്ട് നോക്കരുത് കേട്ടോ, വെളിച്ചെണ്ണ ചൂടായത്. കുറച്ച് കടുക് പൊട്ടിക്കാൻ. രണ്ട് പച്ചമുളക്. പിന്നെ ഇവിടെ അരിഞ്ഞു വെച്ച
ഉള്ളി. ഇതിൽ ഉള്ളി കാച്ചിയ ചെയ്യുക. അതാണ് ഇതിൻ്റെ നന്നായിട്ട് നമ്മൾ മീൻ കറിക്കൊക്കെ ഉള്ളി കാച്ചില്ല അതേപോലെ ആയിട്ട് ഇങ്ങനെ കാച്ചിയെടുക്കണം. നല്ല ചൂട് കൂടിയിട്ട് വേപ്പിൻ്റെ ഇല ഇടാം. വേപ്പിൽ തണ്ടോടങ്ങ ഇടാം. ഇങ്ങനെ തണ്ടോടക്കനെ പൊട്ടിച്ച് ഇടാം. വിഷമില്ലാത്ത വേപ്പിലാണ്. ഉള്ളി നന്നായിട്ട് മുരിയണം. അതറിയാലോ ഉള്ളി കാച്ചണ ഒരു ഇത്. ഇപ്പൊ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയാം ഈ ഉള്ളി കാച്ചുമ്പോൾ ഒരു പ്രത്യേക മണം വരുന്നു. അതൊരു ബ്രൗൺ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരെ നമ്മൾ ഉള്ളി വറക്കണം. കൈമിക്ക് പൊട്ടിത്തെറിക്കരുത് ഫുള്ള്. ഏകദേശം ഉള്ളി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ ഉള്ളിയുടെ ആ ഒരു മൂത്തില്ലെങ്കിൽ ആ ഒരു ഇത് നമുക്ക് കൂട്ടാണ്ടിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഉള്ളി നന്നായിട്ട് മൂക്കണം. മൂത്തു സിമ്മിലിട്ട് അതായത് ഈ മൂത്തതും ഇതും കൂടിയിട്ട് നമ്മൾ ഈ കൂട്ടാണ്ടിക്ക് ഒഴിക്കും. ഒന്ന് ഇളക്കി കൊടുക്കും. ഓഫ് ചെയ്തിട്ട് ഗ്യാസ് കണ്ടോ. നമുക്ക് ഒരു ബൗളിലേക്ക് പകർത്താം. ഇങ്ങനെയാണ് തീയൽ ഉണ്ടാക്കുക. ഇനി നമുക്ക് എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയേക്കാം. നമുക്ക് പകർത്താം. നോക്കട്ടെ എങ്ങനെയുണ്ട്. ഈ കയ്പിനോട് വലിയ ആ പുളി ഉപ്പൊക്കെ വന്നിട്ട് ആ കയ്പങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. കയ്പക്കയുടെ നല്ല ടേസ്റ്റും ഉണ്ടായിട്ട് എൻ്റെ മാതിരിക്ക് കൊടുക്കട്ടെ. എങ്ങനെയുണ്ട് ടേസ്റ്റ് അവള് പറയട്ടെ. കഴിക്കുമ്പോൾ കയ്പില്ല കയ്പില്ല ടേസ്റ്റ് ഉണ്ടോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഉണ്ട്. ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ